ഉസ്ബെക്കിസ്ഥാനിൽ ഇന്ത്യൻ നിർമ്മിത മരുന്ന് കഴിച്ച് കുട്ടികൾ മരിച്ചതായ റിപ്പോർട്ട്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ച ഡാക്ഫൺ മാക്സ് സിറപ്പ് കഴിച്ച് 18 കുട്ടികളാണ് മരണത്തിന് കീഴടങ്ങിയത്. കുട്ടികളുടെ മരണത്തിൽ അന്വേഷണം തുടങ്ങിയെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. നോയിഡ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മാരിയൻ ബയോടെക് ആണ് മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. എത്തിലീൻ ഗ്ലൈസോൾ എന്ന അപകടകരമായ രാസപദാർത്ഥം മരുന്നിൽ കണ്ടെത്തിയതായും ഉസ്ബെക്കിസ്ഥാൻ ആരോഗ്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. നേരത്തെ ഈ വർഷം ഒക്ടോബറിലായിരുന്നു ഗാംബിയയിൽ 5 വയസ്സിൽ താഴെയുള്ള 66 കുട്ടികളുടെ മരണത്തിന് പിന്നിൽ ഇന്ത്യൻ നിർമ്മിത കഫ് സിറപ്പാണെന്ന ആരോപണം ഉയർന്നത്. ഹരിയാനയിലെ മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കൽസ് കമ്പനിയുടെ കഫ് സിറപ്പിൽ അപകടകരമായ ഡൈറ്റിലീൻ ഗ്ലൈക്കോൾ, എത്തിലീൻ ഗ്ലൈക്കോൾ ഉയർന്ന അളവിൽ കണ്ടെത്തിയെന്നാണ് ആരോപണം. കഫ് സിറപ്പ് കുട്ടികളുടെ വൃക്കകളെ ബാധിച്ചാണ് മരണമെന്നും കണ്ടെത്തിയിരുന്നു. കുട്ടികളുടെ മരണത്തിൽ അന്വേഷണം തുടങ്ങിയെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പരാതി ലഭിച്ച ഉടനെ മാരിയോൺ ബയോടെക്കിൽ പരിശോധന നടത്തിയെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ പറഞ്ഞു. പരിശോധനയുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഉസ്ബെക്കിസ്ഥാനിലെ ആരോഗ്യ ഉദ്യോഗസ്ഥരുമായി നിരന്തരം ബന്ധപ്പെട്ടുവെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. 4 മരുന്നുകളാണ് അപകടകാരികളായതെന്നാണ് കണ്ടെത്തൽ. പീഡിയാട്രിക് വിഭാഗത്തിൽ ഉപയോഗിച്ച് പ്രൊമേത്താസിൻ ഓറൽ സൊല്യൂഷൻ, കൊഫെക്സാമിൻ ബേബി കഫ് സിറപ്പ്, മക്കോഫ് ബേബി കഫ് സിറപ്പ്, മാഗ്രിബ് എന്നീ സിറപ്പുകളാണ് അപകടം വിതച്ചത്. ആരോപണം ഉയർന്നതിന് പിന്നാലെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി പൂട്ടിയിരുന്നു. ന്യൂസ് ഡെസ്ക് UBL.